പറയാൻ പോകുന്നത് ഒരു സാധാരണക്കാരന് എങ്ങനെ മൾട്ടിമീറ്റർ ഉപയോഗിക്കാമെന്നാണ്. എൻ്റെ കയ്യിലുള്ളത് യൂണിറ്റി എന്ന് പറയുന്നൊരു മൾട്ടിമീറ്ററാണ്. ഏകദേശം ഒരു 200-300 രൂപയുടെ താഴെ വരുന്നുള്ളൂ ഒരു മൾട്ടിമീറ്ററിന്. ഇതിൽ വരുന്നത് വോൾട്ടേജ് സെക്ഷനാണ്, DC വോൾട്ടേജ് സെക്ഷൻ. ഇത് 1000 വോൾട്ട് വരെ ഉണ്ട്. ഇത് AC വോൾട്ടേജ്. പിന്നെ അതാണ് റെസിസ്റ്റർ സെക്ഷന്. അത് 200 ഓം മുതൽ 2000 K വരെ ഉണ്ട്. അത് ആംബിയർ സെക്ഷൻ. പിന്നെ ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യാനുള്ള മോഡ്, പിന്നെ ഫ്രീക്വൻസി, കണ്ടിന്യൂറ്റി. ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത് റെസിസ്റ്ററും കണ്ടിന്യൂറ്റി മോഡുമാണ്. DC വോൾട്ടേജ് സെക്ഷനാണ്. അത് 1000 വോൾട്ട് വരെ ചെക്ക് ചെയ്യാം. 20 മില്ലി വോൾട്ട് മുതലാണ് തുടങ്ങുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നീ സൈറ്റുകളിൽ നിന്ന് ലഭ്യമാണ്. നമുക്ക് ഇത് ഉപയോഗിച്ച് അങ്ങനെ ഒരു LED, റെസിസ്റ്റർ, ബാറ്ററി എന്നൊക്കെ ചെക്ക് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബാറ്ററി ഒരു 4 വോൾട്ട് ബാറ്ററിയാണ്. അത് നമുക്ക് ചെക്ക് ബാറ്ററി DC ആയതുകൊണ്ട് DC മോഡിലിടുക. പിന്നെ 4 വോൾട്ട് എന്ന് പറയുമ്പോൾ ഇതിൽ 20 വോൾട്ടിനും താഴെയും 2000 മില്ലി വോൾട്ടിന് മുകളിലുമാണ് ഉള്ളത്. അപ്പോൾ 20 വോൾട്ട് എന്ന സെക്ഷനിലിടുക. ആ മോഡിലിട്ടതിന് ശേഷം ബാറ്ററി എടുത്താൽ നമുക്ക് കാണാൻ പറ്റും 3.81 വോൾട്ടാണ് ഉള്ളത്. അങ്ങനെയാണ് ബാറ്ററി ചെക്ക് ചെയ്യുക. പിന്നെ ഇത് നല്ല ബാറ്ററിയാണ്. ഒരു 2 വോൾട്ടൊക്കെ കാണിക്കുകയാണെങ്കിൽ ബാറ്ററി ഡാമേജ് ആണ്, അല്ലെങ്കിൽ ചാർജിങ് ടൈം ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. 1000 വോൾട്ട് ചെക്ക് ചെയ്യാനുള്ളതാണ്. നമുക്ക് എത്ര വോൾട്ടാണ് തോന്നുന്നു അതിൻ്റെ മുകളിൽ ഇട്ടിട്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. നമുക്ക് റെസിസ്റ്ററുകളൊന്ന് നോക്കാം. ഇത് ഏകദേശം ഒരു 440 K അടുത്ത് വരും. അപ്പോൾ നമ്മളിത് ഇടേണ്ടത് 40 K 20 K മുകളിലുമാണ്. ഒരു 200 K താഴെയാണ്. അപ്പോൾ നമ്മൾ 200 K എന്ന മോഡിലിടുക. മോഡിലിട്ടതിന് ശേഷം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 3640 കാണിക്കുന്നുണ്ട്. ലഗുകളൊക്കെ തുരുമ്പൊടിച്ച് പോയതുകൊണ്ടാണ് അളവിൽ ചെറിയ മാറ്റമുണ്ട്. നമുക്കതൊന്ന് റെസിസ്റ്റർ ഒരു 20 K ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് കാണിക്കുന്നതെന്ന്. 40 K റെസിസ്റ്ററാണ്. 20 K ചെക്ക് ചെയ്യുമ്പോൾ അത് കാണിക്കൂല, ബ്ലിങ്കായി പോയി. നമുക്ക് വേറൊരു റെസിസ്റ്റർ ചെക്ക് ചെയ്യാം. ഇത് വന്നിട്ടൊരു 1 K റെസിസ്റ്ററാണ്. 20 K ഇടുമ്പോൾ നമുക്ക് കാണാൻ കഴിയും 96.96 നിൽക്കുന്നു. അത് നമുക്ക് 2000 ഓമിലിടുമ്പോൾ 2000 ഓമിലിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 2000 ഓമിലിടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 972 ഓമാണ്. അപ്പോൾ ഈ റെസിസ്റ്റർ ഡാമേജ് അല്ല, നല്ല റെസിസ്റ്ററാണ്. ആൾക്കാരുടെ അടുത്ത് കിട്ടണം, അത്രേ ഉള്ളൂ. ഞാൻ ഇത് ഉപയോഗിച്ച് നമുക്കൊരു LED അങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇത് കണ്ടിന്യൂറ്റി മോഡിലിടുക. കണ്ടിന്യൂറ്റി മോഡ് പറഞ്ഞാൽ ഷോർട്ട് ഉണ്ടെങ്കിൽ കാണിക്കും, ബീപ്പ് സൗണ്ട് ഉണ്ടാകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ 2000 ഓമിൽ കുറവുള്ള എല്ലാ റെസിസ്റ്റൻസും ഈ മോഡിൽ കാണിക്കുന്നതാണ്.
ഇത് നമുക്ക് LED ചെക്ക് ചെയ്യൽ എങ്ങനെ നോക്കാം. ഈ SMD ടൈപ്പ് LED ചെക്ക് ചെയ്യുമ്പോൾ ഒരു LED രണ്ട് സൈഡിലായി കൊടുത്താൽ നമുക്ക് കാണാൻ ഉണ്ടാവും, ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ LEDയും ചെക്ക് ചെയ്താൽ ബോർഡിലുള്ള LEDകൾ ഡാമേജ് ആണോ അല്ലേന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇങ്ങനെയാണ് LED ചെക്ക് ചെയ്യുക. പിന്നെ ചെറിയ LEDകൾ ചെക്ക് ചെയ്താൽ ബീപ്പ് സൗണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് ഡാമേജ് ഇല്ലയെന്ന് മനസ്സിലാക്കാം. ഇത് നമ്മുടെ